Hello, what? Guys, very good. Hi friends, welcome back to our YouTube channel Happy Life with Sree. അപ്പോൾ നമ്മളിന്ന് ഇവിടെ എടുത്തിരിക്കുന്നത് ആടലോടകത്തിൻ്റെ ഇലയാട്ടോ. ആടലോടകത്തിൻ്റെ ഇലയും പിന്നെ മുക്കൂറ്റിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വീട്ടിൽ നിന്ന് വന്നപ്പോൾ അമ്മ എനിക്ക് തന്നുവിട്ടതാണ്. അമ്മൂമ്മയ്ക്ക് എല്ലാത്തിനും ഇപ്പോൾ വയറുവേദനയ്ക്ക് മരുന്ന്, തൊണ്ടവേദനയ്ക്ക്, ചുമയ്ക്ക്, കഫക്കെട്ടിന് എല്ലാത്തിൻ്റെയും മരുന്നുകൾ ഇതുപോലത്തെ പൊടിക്കൈകളൊക്കെ അമ്മൂമ്മയ്ക്ക് അറിയാം. അപ്പോൾ അമ്മൂമ്മ തന്നു വിട്ടത് കേട്ടോ. ഇത് ശരിക്കും ഉപകാരപ്പെടുകയും ചെയ്തു കേട്ടോ. മോന് ഞങ്ങൾ നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ അവന് നന്നായിട്ട് കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യം ചുമ വരുമ്പോൾ മരുന്ന് മാത്രം കൊടുത്ത് രാത്രിയൊക്കെ കിടന്ന് ഭയങ്കര ചുമയായിരിക്കും. അപ്പോൾ ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, ഇത് ഞാൻ ഇങ്ങനെ വന്നപ്പോൾ ഇതിങ്ങനെ കൊടുത്തു നോക്കി കഴിഞ്ഞപ്പോൾ അവന് നന്നായിട്ട് മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. കഫമൊക്കെ നന്നായിട്ട് ഇളകിപ്പോണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വേര് കട്ട് ചെയ്ത് കളയാം. ഇത് മുക്കൂറ്റിയാണ് കേട്ടോ. മുക്കൂറ്റി ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങിയായിരുന്നു. നമ്മുടെ ആടലോടകത്തിൻ്റെ ഇല വാടിയിട്ടുണ്ടായിരുന്നില്ല, കുഴപ്പമില്ല. ഉണങ്ങിയ വാഴയിലയിൽ പുരിഞ്ഞു കിട്ടാറുണ്ട്, പെട്ടെന്ന് ചീത്തയായില്ല. ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇനി നമുക്കതൊന്ന് ആവി കയറ്റിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെരുവത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഓട്ടയുള്ള ഒരു പാത്രം വെച്ച് ഇല നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കേട്ടോ വച്ച് കൊടുക്കാനായിട്ട്. ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. ആവി കയറ്റിയെടുത്തിട്ട് നമുക്കിതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവി കയറ്റിയെടുത്തിട്ട് വരാം. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇല നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ആവി കയറ്റി തന്നെ എടുക്കണം, എന്നാലാണ് ഇതിൻ്റെ ജ്യൂസ് നമുക്ക് മുഴുവനായിട്ട് തന്നെ പിഴിഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ നീരിന് ചെറിയൊരു കയ്പുണ്ട്. ആടലോടകത്തിൻ്റെ ഇലയ്ക്ക് നല്ലൊരു കയ്പാട്ടോ. ഈ കയ്പ്പ് നമ്മുടെ തൊണ്ടയിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മുടെ തൊണ്ടയിലൊക്കെ കഫം കെട്ടി കിടക്കണമെങ്കിൽ അതൊക്കെ പതുക്കെ ഇളകി പൊക്കോളും. ഇത് കുറച്ച് ദിവസം കഫക്കെട്ട് മാറുന്നത് വരെ ഒരു 3 നേരം ഇതുപോലെ വാട്ടി പിഴിഞ്ഞ് കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാട്ടോ. നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലത്. എല്ലാ കുട്ടികൾക്കും ഇതുപോലെ ഉള്ള നാട്ടുവൈദ്യങ്ങളൊന്നും ചിലപ്പോൾ ഫലിക്കണമെന്നില്ല. അപ്പോൾ 2-3 ദിവസമൊക്കെ ചെയ്തിട്ട് കുറവുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ കണ്ടിന്യൂ ചെയ്യാം. അപ്പം ഞാനിവിടെ മോന് കൊടുത്തിട്ട് കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവന് കഫക്കെട്ട് പെട്ടെന്ന് കുറഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പം നമ്മുടെ ജ്യൂസ് നമ്മൾ ഇതിൻ്റെ പിഴിഞ്ഞെടുത്തിട്ടുണ്ടോ. വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഹണിയാണ് കേട്ടോ. ഹണി ഒരു 2 ഡ്രോപ്പ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് ഒരു 2 ഡ്രോപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം സ്പൂൺ വെച്ചിട്ട്. ഇതിങ്ങനെ ഒരു 3 ദിവസം അടുപ്പിച്ച് ഇതുപോലെ 3 നേരം കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കഫക്കെട്ട് നന്നായിട്ട് കുറവുണ്ടാവും കേട്ടോ.